ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കണു. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? വിഷമങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എല്ലാവരുടെയും മാറും കേട്ടോ. എല്ലാവരും ആരും ടെൻഷനൊന്നും അടിക്കണ്ട. എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളൊക്കെ മാറട്ടെ. ഏറ്റവും വലിയ സ്വത്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യം. ഞാനിന്നിവിടെ പറയണത് ചുമേനെ കുറിച്ചാണ്. ചുമ എനിക്ക് കുറേ കീമോ കഴിഞ്ഞ് അല്ലെങ്കിൽ റേഡിയേഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു 3-4 മാസക്കാലം കുറേ പ്രാവശ്യം എനിക്ക് ചുമ ഉണ്ടായിരുന്നു. ചുമ എന്ത് ചെയ്ത് മാറുണ്ടായിരുന്നില്ല. ആൻറ്റിബയോട്ടിക് ഒരുപാട് എടുത്തു. ആൻറ്റിബയോട്ടിക് എടുക്കും. ആ ചുമ ഒരാഴ്ച കഴിയുമ്പം ഒരു കുറച്ച് ദിവസത്തേക്ക് സമാധാനം ഉണ്ടാവും. പിന്നെ ഇതുപോലെ തന്നെ ചുമ വരും. പിന്നെ അതൊരു 3-4 മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക് തന്നെ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ പല വീഡിയോയിലും ആയുർവേദവും ഒക്കെ ഇങ്ങനെ മാറി മാറി നോക്കാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ഇപ്പോൾ പറയണേ. ആയുർവേദത്തിലുണ്ട് ഒരു മരുന്ന് എനിക്ക് ക്ലിക്കായിരുന്നു. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിനീരും ജീരകം പൊടിച്ച് ചേർക്കുക, തേനും, ഇഞ്ചിനീര്, തേൻ, ജീരകം പൊടിച്ചത്, കുരുമുളകിൻ്റെ പൊടി, അങ്ങനെ 4 സാധനങ്ങൾ. ഇഞ്ചിനീര്, തേൻ, കുരുമുളക്, ജീരകം ചതച്ചത്, ഇത് 4 മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, വൈകുന്നേരം കഴിക്കുക. ഗുളിക കഴിക്കണ പോലെ തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിലുണ്ടാവുന്ന ചുമയ്ക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. ചുമ സത്യത്തിൽ വന്നെ എന്തുകൊണ്ടാണ് എന്ന് ഞാൻ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്കുണ്ടായ കാര്യം കേട്ടോ ഞാൻ പറയണേ. എനിക്ക് ഉണ്ടാവാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫുഡ് കഴിക്കണ ആളാണ്. പ്രത്യേകിച്ച് ചോറ് എന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് നല്ല അടുക്കള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ഡയറ്റിലാണെങ്കിൽ പോലും ഭക്ഷണം ഒന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചാൽ പോലും ഇച്ചിരി ചോറോ അല്ലെങ്കിൽ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് തീർന്ന് പിന്നെ ആ ചോറ് ഉണ്ട് കഴിഞ്ഞാലാണ് ആശ്വാസമാവുള്ളൂ. അതൊരു നല്ല സ്വഭാവമല്ല. പക്ഷെ എനിക്കറിയാം ചോറുണ്ട് കഴിയുമ്പോഴായിരിക്കും ഞാൻ ആലോചിക്കണം, പക്ഷേ വേണ്ടായിരുന്നു, ചോറ് ഇത്രയും ഉണ്ണുണ്ടായിരുന്നു, ഉണ്ട് കഴിഞ്ഞതുകൊണ്ടല്ലേ ഇപ്പം ശ്വാസം മുട്ടണേന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ചോറ് കാണുമ്പോൾ ഈ പറഞ്ഞാതിരി കൺട്രോൾ മുഴുവനും പോവും. അങ്ങനെയാണ് എൻ്റെ കുറേ നാളായിട്ടുള്ള കീമോ കഴിഞ്ഞതിന് ശേഷം. റേഡിയേഷൻ കഴിഞ്ഞ ആ സമയത്തൊന്നും വിശപ്പുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശപ്പ് അങ്ങോട്ട് ആകെ കൂടിയിട്ട് എന്ത് കഴിച്ചാലും എന്ത് കണ്ടാലും കഴിക്കണമെന്നുള്ളൊരാഗ്രഹം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് പക്ഷെ എനിക്കധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഫുഡ് വയറ് നിറച്ച് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടും എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്. ഫുള്ളായിട്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ എനിക്ക് ചുമ വരിക, ഛർദ്ദിക്കാൻ വരിക, അങ്ങനെയൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇത് വേണ്ട, അധികം ഫുഡടി അങ്ങോട്ട് ഒഴിവാക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ പഞ്ചസാര ഇല്ലാത്ത ഒരു ജീവിതം ഇല്ല. പഞ്ചസാര ഇട്ടാണ് ചായയും പാലൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ പഞ്ചസാര ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ ചേട്ടനാണെങ്കിലും പറയും പഞ്ചസാര കുറച്ച് കഴുകി, പഞ്ചസാര ഒട്ടും കൊള്ളില്ല, അത് ആവശ്യമില്ല. അവരൊക്കെ ഇവിടെ ഉള്ള മിക്ക ആൾക്കാരും, ചേട്ടൻ്റെ വീട്ടിലുള്ള എല്ലാവരും തന്നെ പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കില്ലാത്ത ആൾക്കാരാണ്. അതായത് കട്ടൻ ചായ മാത്രമായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വെച്ചാൽ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാരയൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ആ ഒരു ലൈഫിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ലൈഫ് മൊത്തം മാറി. പിന്നെ പക്ഷെ ഞാൻ കുടിക്കലൊന്നും നിർത്തിയില്ല. അതായത് ചായ കുടിക്കും, ഏറ്റവും കൂടുതൽ മധുരമായിട്ട് കുടിക്കണ ഞാനാ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് തോന്നി വേണ്ട, പഞ്ചസാര നിർത്തി നോക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചസാര അങ്ങോട്ട് ഒഴിവാക്കി സത്യം പറഞ്ഞു. പിന്നെ കാപ്പിയാക്കി. പഞ്ചസാര തീർത്ത് ഒഴിവാക്കാൻ പറ്റൂലാത്തതുകൊണ്ട് കാപ്പിയിൽ പഞ്ചസാര എടുത്ത് കുടിച്ചു. കാപ്പിയിലാവുമ്പോൾ അധികം പഞ്ചസാര ചായനേക്കാളും നല്ലതാണ്, ഏറ്റവും നല്ലത് കാപ്പി കേട്ടോ. ചായ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു നല്ല ഒരു പാനീയമല്ല അത്. കാപ്പി ഇച്ചിരൂടെ നല്ലതാന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ചായനെയും കാപ്പീനെയൊക്കെ അപേക്ഷിച്ച് നമുക്ക് ആരോഗ്യത്തിന് ഇച്ചിരൂടെ നല്ലത് കാപ്പി കുടിക്കുക, പാൽ കാപ്പിയൊക്കെ ആണെങ്കിലും. അപ്പോൾ ഞാൻ ആ കാപ്പിയിൽ എന്ത് ചെയ്തു, പഞ്ചസാര ഇട്ട് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വലിയ കംപ്ലൈൻ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ചോറും ഈ പറഞ്ഞത് കണക്ക് കുറച്ചു തുടങ്ങി. ചോറാണെങ്കിലും കുറച്ചു തുടങ്ങി. ചോറ് കുറച്ചു, പഞ്ചസാര അടിയിൽ കുറച്ചു. അപ്പോൾ തന്നെ എൻ്റെ ചുമയുടെ ഒരു ഇത്, അല്ലെങ്കിൽ ശക്തമായിട്ടിങ്ങനെ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കണ ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ നിങ്ങളോർക്ക് എനിക്ക് ഇപ്പോഴും ചുമയുണ്ടല്ലോ, ഇപ്പോഴും ചുമയുണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പറയണേ. അപ്പം അങ്ങനെ പറഞ്ഞു. ഇപ്പം അങ്ങനെ ചുമ വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി ഇത് വേണ്ട. അപ്പം ചുമ ആകെ മൊത്തത്തിൽ അങ്ങോട്ട് കൂടുതലായി വന്ന് ശ്വാസം മുട്ടി ചുമയ്ക്കാൻ തുടങ്ങി. ചുമ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഛർദ്ദിച്ചും പോവും, കുറേ ശ്വാസം മുട്ടലും വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ തല മൊത്തം എന്താണ്ട് പറഞ്ഞ കണക്കാവും. അപ്പം ഇതിങ്ങനെ ഡെയിലി ഇങ്ങനെ ചുമയും കാര്യങ്ങളും ഛർദ്ദലും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഫുഡിങ്ങിലും ഒന്ന് കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ചോറും ഈ പഞ്ചസാരയൊക്കെ ആണെങ്കിലും നിർത്തിയത്. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചുമ വരണതിൻ്റെ കാരണം മെയിനായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു പദാർത്ഥങ്ങൾ നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി തന്നെ എടുക്കുന്ന എഫേർട്ടാണ് ചുമയായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ ചുമ ഒരു ഏകദേശം ഒരു 100% ഒരു 70% വരെയെങ്കിലും നമുക്ക് ചുമ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റും. ചുമ മാറിക്കിട്ടും. പിന്നെ പല കാരണങ്ങൾ കൊണ്ടുണ്ട് കേട്ടോ ചുമ. ഈ ചിലർക്ക് വരണ്ട ചുമയായിരിക്കും, ചിലർക്ക് ഇവിടെ ഈ തൊണ്ടയിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചൊറിച്ചിൽ പോലെ ചുമ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ചുമയൊക്കെ എന്ന് പറയുമ്പോൾ ആ ചുമ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിൽ പോലെയാണ്. അപ്പം ചൂടുവെള്ളം കുടിച്ച് കഴിയുമ്പോൾ അത് മാറിക്കിട്ടും. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ 2 ടൈപ്പ് ചുമയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചൊറിച്ചിൽ പോലെ ചുമച്ച് നമുക്ക് ആ ചുമച്ച് എന്തെങ്കിലും തുപ്പിക്കളയണം, എന്നാലാണ് ആ ചുമ ഒന്ന് മാറി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ചുമ ഒന്ന് ഛർദ്ദിച്ച് കളയണം, എന്നാലാണ് ആ ചുമ മാറുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് ഫുഡിൻ്റെ ആയിരിക്കും എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കൺട്രോൾ ചെയ്ത് ഓരോന്ന് നോക്കി. നമുക്ക് ഓരോ പരീക്ഷണമല്ലോ, നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇത് വന്നത്. അപ്പം നമുക്ക് ഇതൊന്നുകൂടെയും ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലോ, എങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോറിൻ്റെ അളവ് കുറച്ചതും പഞ്ചസാരയുടെ അളവ് കുറച്ചതും ഒക്കെ ചെയ്തത്. ഇപ്പം എനിക്കങ്ങനെ വലിയ ചുമയും കാര്യമായിട്ടില്ല. പക്ഷെ പൊടി അടിക്കാൻ പാടില്ല എപ്പോഴാണെങ്കിലും. പൊടി ഭയങ്കര ഈ പെയിൻറ്റിൻ്റെ സ്മെല്ല്, ടാറിട്ട റോഡിൻ്റെയൊക്കെ അതിലെ പോകുമ്പോഴൊക്കെ പെട്ടെന്നൊരു ചുമ അങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്കിൽ പോലും പക്ഷെ പണ്ടത്തെ, അതായത് ഒരു 2 മാസം മുന്നേ ഉള്ള അത്രയും ചുമ എനിക്കിപ്പം ഇല്ല. അതിൻ്റെ മെയിൻ കാരണം ഈ നമ്മുടെ ആവശ്യമില്ലാത്ത ഫുഡ് നമ്മൾ ഉള്ളിൽ ചെല്ലുന്നതുകൊണ്ടാണ് ഈ ചുമയുടെ ഏറ്റവും വലിയ കാരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ചുമ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്നുകൾ, അത് ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും ആയുർവേദമാണെങ്കിലും നമ്മൾ കഴിക്കുന്നു എന്നുള്ളൂ. ആ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു അല്പസമയത്തേക്ക് നമുക്ക് ശമനം കിട്ടുമെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ പിറ്റേ ദിവസം കഴിയുമ്പോഴോ നമുക്ക് ആ വീണ്ടും ചുമയുണ്ടാവും. നമുക്കതൊരു കണ്ടിന്യൂഷൻ കിട്ടില്ല. എപ്പോഴും നമ്മളൊന്ന് നിരീക്ഷിക്കാം നമ്മുടെ ബോഡിയിൽ. അതായത് എന്ത് കഴിക്കുമ്പോഴാണ് ഇങ്ങനെ ചുമ വരാൻ കൂടുതലും ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ എന്ത് കഴിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എവിടെ പോകുമ്പോഴായിരിക്കും, എനിക്ക് പൊടിയുടെ അലർജിയാണോ, എൻ്റെ ചുമ ഏത് ടൈപ്പ് ചുമയാണ്, കഫം കൂടുതലുള്ളതാണോ അല്ലെങ്കിൽ കഫം ഇല്ലാത്ത ചുമയാണോ എന്നൊക്കെ. എൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഫം ഉണ്ടായിരുന്നില്ല, മൊത്തം വെളുത്ത് സലൈവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൊരു പ്രത്യേക ടൈപ്പ് എന്നല്ല, കോമൺ ആയിട്ടുള്ള ടൈപ്പ് ചുമയായിരുന്നു. പക്ഷെ ആ ചുമ വന്നു കഴിയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചുമ വന്നു കഴിയുമ്പോൾ ഛർദ്ദിച്ച് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടുക.
അപ്പോൾ എനിക്ക് മനസ്സിലായത് ആവശ്യമില്ലാത്ത ഭക്ഷണം ഞാൻ കുറേ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് അതെൻ്റെ ബോഡിക്ക് അത് സെറ്റ് ആവണില്ല. അപ്പോൾ ഞാനിതൊക്കെ നിർത്തിയാൽ നോക്കാം എന്ന് ഞാൻ സ്വയം നോക്കിയപ്പോഴാണ്, ആലോചിച്ച് നോക്കിയപ്പോഴാണ് അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയത്. ഇപ്പം ചുമയുള്ളവർ മരുന്നൊക്കെ കഴിക്കാം, പക്ഷെ നല്ല അതിശക്തമായ ചുമയുള്ളവർ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കാണിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും അസുഖത്തിൻ്റെയൊക്കെ പല കാരണങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ കുറച്ച് നാളെങ്കിലും ഹോസ്പിറ്റലിലും പോയിട്ടൊന്നും മാറണില്ല, നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ടും ഇത് ഭേദമാവണില്ല എങ്കിൽ ഈ പറഞ്ഞതിന് നമ്മളും സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്തുകൊണ്ടായിരിക്കും എൻ്റെ ചുമ ഇങ്ങനെ മാറാത്തത്, ഞാൻ എന്ത് ഭക്ഷണം കഴിക്കണോണ്ടാണ് എന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. അപ്പോൾ അതിന് ഉത്തരം കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. പിന്നെ ഏറ്റവും നമ്മൾ സമ്പത്തിനേക്കാളും ഒക്കെ കൂടുതലും ആരോഗ്യമാണ് മനുഷ്യർക്ക് ഏറ്റവും വലുത്. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് സമ്പത്ത് ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അല്ലാതെ സമ്പത്ത് മാത്രം ഉണ്ടായിട്ട് നമുക്ക് ആരോഗ്യമില്ലാതെ വല്ല കാര്യം നടക്കുമോ? അതുകൊണ്ട് ആരോഗ്യത്തോടെ ഇരിക്കുക എല്ലാവരും. ഇതൊക്കെ സ്വയം ഇപ്പോൾ ഒരാൾ പറഞ്ഞ് തന്നു എന്ന് വിചാരിക്കണ്ട. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. നിങ്ങളും സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക, അപ്പം അതിനുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടും. പിന്നെ എല്ലാവരും, കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. പിന്നെ കാണുന്നുണ്ട് ഒരുപാട് പേര്, ആ കാണുന്ന ആൾക്കാർ ദയവായി ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യുക പ്ലീസ്. അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, താങ്ക് യു.